Hello guys, I am Raulaj. Welcome back to the Unboxing Joy. ഞാൻ ഇന്നൊരു കിടിലം വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഇന്ന് പബ്ജിയുടെ ഒരു ചെറിയ ഗെയിം പ്ലേ ആയിട്ടുള്ള വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗെയിം പ്ലേയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൊണ്ട് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗെയിം ഒന്ന് ലോഡിങ് ആയിക്ക് വരുന്നേ ഉള്ളൂ. പബ്ജി മൊബൈൽ ലൈറ്റിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. കാര്യം ഫോണിൻ്റെ ഇവിടെ നമുക്ക് ചൂട് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ അമ്മയുടെ ഫോണിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ ഫോണ് ഞാൻ ഗെയിം കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗെയിമിലിട്ടു ഇച്ചിരി ഫണ്ണായിട്ടുള്ളൊരു ഗെയിമാണ്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡറൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ഫസ്റ്റിൽ ഒരു TDM മാച്ച്, ജസ്റ്റ് ഒരു TDM മാച്ച് കളിക്കാം. പിന്നീട് നമുക്ക് ഒരു ക്ലാസിക് മാച്ച്, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ക്ലാസിക് മാച്ചിൽ തന്നെ പോകാം. ക്ലാസിക് ചെയ്യുമ്പോൾ ഇച്ചിരി ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസിക് മാച്ചിലോട്ട് പോകാം. ഞാനാണെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി UC ഒക്കെ കൊടുത്താണ്. BC ആണ്, UC അല്ല, ലൈറ്റിനകത്ത് എപ്പോഴും BC ആണ് കൊടുക്കുന്നത് UCക്ക് പകരം. അപ്പോൾ എൻ്റെ മാക്സ് ആയി കിടക്കുകയാണ്. 30 WP ഉണ്ട് എനിക്ക്. ഞാൻ ജസ്റ്റ് ഗെയിമിലോട്ട് പോകാം. ബാറ്റിൽ ക്ലാസിക് മോഡ് എടുക്കാം. അപ്പം എൻ്റെ കൂടെ ടീംമേറ്റ് ഒന്നും ആരുമില്ല, മലയാളീസ് ഒന്നും ഇല്ല. അവരൊക്കെ ഇനി വൈകിട്ടേ കയറത്തുള്ളൂ. ഞാൻ ജസ്റ്റ് ഗെയിം പ്ലേ. ഇപ്പം നിങ്ങളെല്ലാവരും ഇപ്പം കൊറോണ കാരണം ആർക്കും തന്നെ വീടിൻ്റെ വെളിയിൽ പോരുത്. ആരും പ്ലീസ് ഗേസ്, പ്ലേ ഗേസ്, ആരും വീടിൻ്റെ വെളിയിൽ പോരുത്. അത് ഒരിക്കലും ശരിയാവില്ല. നിങ്ങൾ വീടിൻ്റെ വെളിയിൽ ഇറങ്ങാതെ തന്നെ നിങ്ങൾ അകത്ത് തന്നെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫ്. കാര്യം നമുക്ക് എല്ലാവർക്കും സേഫ് അത് തന്നെ ആയിരിക്കും. വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നതായിരിക്കും വളരെയധികം സേഫ്. നമ്മൾ വീടിൻ്റെ വെളിയിൽ ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് BC കൊടുത്തപ്പോൾ കിട്ടിയ ഡ്രസ്സാണ് എനിക്ക്. അങ്ങനെ ഇപ്പം ഏകദേശം എനിക്ക് BC കൊടുത്തപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. ഇതിനകത്ത് ഇപ്പം ഇതിൻ്റെ നമ്മളെ ഈ ഹോളിയുടെ പ്രമാണിച്ചിട്ടാണ് നമ്മുടെ ഇതിനകത്ത് ഈ നമ്മൾ എറിയുന്ന ബോൾ ഹോളിയുടെ ഇത് വെച്ച് കിട്ടുന്നത്. എനിക്കിപ്പം BC കൊടുത്തപ്പോൾ കിട്ടിയതാണ് ഈ ഒരു ഇത്. ഇപ്പം ഞാൻ താഴെ വീണു ഇത് ഒരുത്തി വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ടോ ഒരുത്തി. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി യാത്രയാണ്. അങ്ങനെ ഒരുത്തൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും അവനെ ഫോളോ ചെയ്ത് പോകും. അത് നല്ല, അല്ലെങ്കിൽ ശരിയായിട്ടില്ല. അവനെ ഫോളോ ചെയ്ത് പോകും. അവനെ ഫോളോ ചെയ്ത് പോകുമ്പോൾ നമുക്ക് കളിക്കാൻ പറ്റും. ഇതെന്തോ മേലോട്ട് വെച്ചിറങ്ങോ? താഴോട്ടോ. ഓ, സ്കൂളിൻ്റെ അവിടെ ചെത്ത്. അപ്പം ഞാൻ വലിയ പ്ലെയറൊന്നുമല്ല, ഹെവി പ്ലെയറൊന്നുമല്ല. നമ്മളിപ്പം ഞാൻ നൈസായിട്ട് കളിക്കുന്നൊന്നുമല്ല, എന്നാലും ഹെവി പ്ലെയറൊന്നുമല്ല. ഞാൻ അങ്ങനെ കളിക്കത്തൊന്നുമില്ല. ഇപ്പോൾ എനിമീസ് ഒരുപാടുണ്ടെങ്കിൽ നല്ല ലൂട്ടൊന്നും നമുക്ക് ഒരുവട്ടം കിട്ടിയില്ലെങ്കിൽ നമുക്ക് നല്ല കളിക്കാനൊന്നും പറ്റില്ല. അത് വേറെ കാര്യം. എനിമീസ് ഇല്ല, നമ്മളിപ്പോൾ ഏകദേശം നമുക്ക് ലൂട്ട് എടുത്ത് സെറ്റ് ആവുന്ന ഒരു സമയം ഉണ്ടെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റും. ഇവിടെ ഇച്ചിരി പിങ്ക് ഉണ്ട്. അവൻ ലോക്കാവുന്ന പോലും. ലോക്കായത് ഇപ്പോഴും. ഇനി ചാവാനും 10 മിനിറ്റ് എടുക്കുമല്ലോ. ഉണ്ട്, എടുക്കുന്ന പോലും പിങ്ക് ആണ്. ഇവിടെ എനിക്ക് ഈ ഏരിയയിൽ പിങ്ക് ഉണ്ട്. നമുക്ക് ഇതെടുക്കാം. കണ്ടോ, പിങ്ക് ആണ്. പിങ്ക് കാര്യം ഈ പിങ്ക് ക്ലിയർ ആവാത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുറിയുടെ ആണ് കാര്യം. ഇവിടെ റേഞ്ചിന് ഇച്ചിരി ഇതുണ്ട്. എനിക്ക് സിറ്റൗട്ടിലൊക്കെ ഇരുന്നാലും നല്ല റേഞ്ച് ഇത് കിട്ടത്തുള്ളൂ. ഇപ്പം നെറ്റ് റേഞ്ചും പിങ്കും ഒക്കെ നമുക്ക് ശരിയാവത്തുള്ളൂ. ഇപ്പം ഈ പെരക്കകത്ത് ഇരിക്കും തോറും ഇവിടെ പിങ്ക് ആയിരിക്കും. ഞാൻ ഒരു സാധനം തന്നെ എടുക്കാൻ 3-4 വട്ടം പോകേണ്ടി വരും അങ്ങോട്ടും ഇങ്ങോട്ടും. ജസ്റ്റ് ഒന്ന് ഹീൽ ചെയ്തേക്കാം, അല്ലെങ്കിൽ നമുക്ക് ലൈഫൊന്നുമില്ല. ആ ഒരു പിങ്കിൻ്റെ ഇഷ്യൂ കാരണം, അല്ലെങ്കിൽ ആ 2 ഷോട്ടിനെ അപ്പോഴേ അവൻ ലോക്കായതിന്. കാരണം കണ്ടോ, ആ 2 ഷോട്ടും കറക്റ്റ് അവൻ്റെ ദേഹത്തുണ്ട്. എന്നിട്ട് പിന്നീട് അവൻ ലോക്കായത്. പകുതി ഷോട്ട് എനിക്ക് തന്നതിന് ശേഷം അവൻ ലോക്കായത്. ഒരു പിങ്കിൻ്റെ ഇഷ്യൂ ആണ്. ഇതിനകത്തൊരു പ്രയോജനം വെച്ചാൽ നമുക്കിങ്ങനെ ഡ്രിംസ് ഒക്കെ അടിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഓടാൻ പറ്റും. എത്ര വേണമെങ്കിലും നമുക്കിങ്ങനെ ഓടിപ്പോകാൻ പറ്റും. ടീമേറ്റൊക്കെ അങ്ങും ഇങ്ങും ഒക്കെ ആണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
എനിക്ക് സേഫ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. പിങ്ക് കൂടുവാണ്, പിങ്ക് കുറയുവല്ല ചെയ്യുന്നത്. സാധാരണ പിങ്ക് കുറയുക ചെയ്യേണ്ടത്, ഇത് പിങ്ക് കൂടുക. ഓരോ സമയം കഴിയുമ്പോഴും പിങ്ക് കൂടി വരും നമുക്ക്. ഈ പിങ്ക് കൂടുന്നോണ്ട് നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് ഇപ്പൊ ഇതിനകത്തൊരു സ്കിന്ന് കിട്ടിയേക്കെന്ന് വെച്ചാൽ ആകപ്പാടെ എക്സ്പെരിമെന്റ് സ്കിന്നാണ് കിട്ടിയേക്കുന്നത്. അവിടെ എനിമി ഉണ്ടായിരുന്നു, ലോക്കാക്കി. ടീമായിരുന്നു. അത് ഈ പിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷയമാണ്, നമുക്ക് കളിക്കാൻ പാടില്ല. പിങ്ക് ഇല്ലാതിരിക്കുവാണെങ്കിൽ നമ്മൾ സേഫാ, നമുക്ക് എപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. പിങ്ക് ഉണ്ടെങ്കിൽ കറക്റ്റ് എനിമി സ്പോട്ട് ചെയ്തിരിക്കുന്നു, നമുക്ക് അറിയാൻ പറ്റത്തില്ല. കണ്ടോ, സ്റ്റക്കായി എന്നിട്ട് പിന്നീട് വർക്കായി വരും. അതൊരു പിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്യൂ, നമുക്ക് എവിടാന്ന് പോലും അറിയാൻ പറ്റത്തില്ല കേസ്. അത് വലിയൊരു ഇതാണ്. പിങ്ക് ഇല്ലാതെ നമുക്ക് കളിക്കാന്ന് വെച്ചാൽ ഇപ്പൊ 160 ഒരുവിധം കളിക്കാം, അത് കൂടാതിരുന്നാൽ മതി. ഒരു കാര്യം, നമുക്ക് ഈ പിങ്ക് ഒന്നും അത്ര സേഫ് ഒന്നും അല്ല. നമുക്ക് പിങ്ക് എപ്പോഴും നമുക്ക് ഒരു 100-80 ആ ഒരു റേഞ്ച് നിൽക്കുമെങ്കിൽ നമുക്ക് സേഫാ. ഇതിന് മേലോട്ട് പോകണ്ടല്ലോ, അവിടെ എല്ലാം പോയോ. കഴിഞ്ഞ് താഴോട്ട് തന്നെ പോകണ്ട, ഇവിടെ എല്ലാം ഞമ്മ റൂട്ട് എടുത്തിടാം. താഴത്തെ ഫ്ലോട്ടിൽ പോയി റൂട്ട് എടുക്കണം. കാരണം പിങ്ക് ഉണ്ടാണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ തന്നെ ഒരു പാട്. നമ്മളൊക്കെ വിഷയം എന്ന് പറഞ്ഞാൽ പബ്ജിയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഈ ലൂട്ട് കയ്യിൽ എടുക്കാൻ സമയത്ത് നമ്മുടെ കൂടെ എനിമി കാണും. അപ്പോൾ എനിമി ഉള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓടി മറ്റെടുത്തോട്ട് രക്ഷപ്പെടാൻ നോക്കണം. എനിമിനെ മാക്സിമം അടിക്കാൻ നോക്കത്തില്ല. നമുക്ക് അത് തന്നെ നമുക്ക് പറ്റുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരു ഗണ്ണ് ഉള്ളെങ്കിൽ ഷോർട്ട് ഗണ്ണ് ഉള്ളത് മാക്സിമം അവനെ അടിച്ചിടാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ പണി കിട്ടുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോഴും ഈ ടീമേറ്റും പണ്ടാരങ്ങളൊക്കെ എവിടെ പോയി കിടക്കുമോ, എല്ലാം മേളില. ഇവരുടെ കൂടെ നിൽക്കുന്നതിന് എപ്പോഴും സേഫ്. ഇവരവിടെ ലൂട്ടും കാര്യങ്ങളൊക്കെ നോക്കും. ലൂട്ടൊന്നും ഇല്ല ഡ്യൂഡ്. കണ്ടോ, പിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് കളിക്കാൻ പാടും. ഞാൻ ഇത് ജസ്റ്റ് കാണിക്കുന്നത് നമുക്ക് ചെറിയൊരു ഗെയിം പ്ലേ ആയിട്ട് നമുക്ക് കളിച്ച് ചെയ്യാം. ഇപ്പം നമുക്കെന്ന് വെച്ചാൽ ഇന്ന് കണ്ടന്റും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു എന്തായാലും ഒരു കണ്ടന്റ് കിട്ടാനും പറ്റത്തില്ല, ഒരു സാധ്യതയില്ല. അപ്പം ഇതിലൊക്കെ വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയാണ് ഇന്ന് ഇത് എടുത്തത്. നാളെ വേറെ ഫണ്ണായിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഇന്ന് എന്തായാലും പബ്ജി ലൈറ്റിന്റെ ഫണ്ണി വീഡിയോ ആയിരിക്കും. ഇപ്പം സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു GTA 5 ഒക്കെ അടിച്ച് കളിക്കായിരുന്നു. GTA 5 ഒക്കെ നമുക്ക് അടിച്ച് ഇടായിരുന്നു. GTA 5 ഒക്കെ കളിക്കാൻ. GTA 5 പറ്റി അറിയത്തില്ല, പല രീതിയിൽ നമുക്ക് ഫണ്ണായിട്ടുള്ള വീഡിയോസ് കളിക്കാൻ പറ്റുന്നത്. ഒന്ന് GTA നമുക്ക് ഫണ്ണായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും GTA അല്ലേ. കണ്ടോ, വെട്ടുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെട്ടു. ഇത് യോ പിങ്ക് കൂടിന്ന് തോന്നുന്നു. ഇച്ചിരി പിങ്ക് കൂടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി ബൂസ്റ്റ് ചെയ്യണമല്ലോ. കണ്ടോ, ഞാൻ ചാടിയത് അവിടെ തന്നെ, പക്ഷെ ഇറങ്ങി വന്നത് കണ്ടോ. പിങ്ക് ഉണ്ടെങ്കിൽ നമ്മളെ ഫോൺ നല്ല ഹീറ്റ് ആവുകയാണെങ്കിൽ ഈ പിങ്ക് കൂടിക്കൊണ്ടേയിരിക്കും. കാര്യം പിങ്ക് കൺട്രോളിൽ നിൽക്കും. പിങ്ക് ആണെങ്കിൽ നമ്മൾ ഇച്ചിരി ഓഫ് കൺട്രോളിൽ പോകും. അത് ഇച്ചിരി ലൈറ്റിനകത്ത് അങ്ങനെ നമ്മളിപ്പോൾ എപ്പോഴും പിങ്ക് ആണെങ്കിൽ നമ്മൾ കണ്ടോ കറക്റ്റ് എവിടെയും വരത്തില്ല. എന്തായാലും ഞാൻ അതിനെ ലോക്ക് ആക്കിയിട്ടില്ല. അവിടെ സ്മോക്ക് കാണുന്നുണ്ടോ? ഇത്ര നേരം എടുത്ത് ഇവനെ അടിക്കാൻ. ഇച്ചിരി ഇവിടെ വന്നിരിക്കട്ടെ. കാര്യം എനിക്ക് ഈ ബൂസ്റ്റ് ചെയ്തിട്ടിട്ട് നമുക്ക് കളിക്കാം. അല്ലെങ്കിൽ പിങ്ക് കൂടിക്കൊണ്ട് എന്നാൽ ഈ പെരയ്ക്കകത്ത് ഇച്ചിരി പിങ്കിന്റെ വിഷയമുണ്ട്. ഈ അകത്തായോണ്ട് നമുക്ക് റേഞ്ച് ഇല്ല. പിന്നെ പൊക്കി നോക്കാം. ഇല്ല ഗേസ്, ഇവിടെ എല്ലാം പിങ്കാണ്, നല്ല പിങ്ക് ഉണ്ട്. നമുക്കിപ്പം ഉണ്ട് ഓഫ് കൺട്രോൾ ഇരിക്കുന്നുണ്ടോ. ഇതാണ് ഇതിന്റെ അവസ്ഥ. കട്ട ശോകം. ഒന്നാമതില്ല, സ്ക്രീൻ റെക്കോർഡും കൂടെ ഇട്ടുകൊണ്ട് നമുക്ക് കട്ട ശോകമായിരിക്കും. നമ്മളെപ്പോഴും ആ ഒരു ഇതിലെ പോകത്തുള്ളൂ. സോണിലോട്ടാ പോകണ്ട, ഫുൾ ബാക്ക്.
ഇവിടെ കൊണ്ടായിരുന്നു അടിച്ചിട്ട്. ഓ പണി പാളിയെന്നാ തോന്നുന്നു. റെഡ് സോൺ നമുക്ക് പണി പാളി. ഇതിനകത്ത് ഈ പബ്ജി ലൈറ്റിനകത്ത് എനിക്ക് പലവട്ടവും പണി കിട്ടിയിരിക്കുന്നത് റെഡ് സോണിൽ നിന്ന്. വേറെ ഒന്നിനും നമുക്ക് കിട്ടത്തില്ല. റെഡ് സോൺ നമുക്ക് എപ്പോഴും പണിയാം. മൂന്നത്തേക്കും സിമ്പിളായിട്ട് നമുക്ക് രക്ഷപ്പെടാം. ഇപ്പൊ 13 വരെയുള്ള അലൈവ്. കാര്യം ഇതിനകത്ത് നമുക്ക് എളുപ്പം കില്ലെടുത്ത് പോരാൻ പറ്റും. എന്നാൽ ഈ പിങ്കും കൂടെ ഇല്ലെങ്കിൽ നമുക്ക് സേഫ് ആയിട്ട് കളിക്കാം. കാര്യം പിങ്ക് ഇല്ലെങ്കിൽ നമുക്ക് സ്മൂത്ത് ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ഇപ്പൊ തന്നെ രണ്ടുപേരെ ടീമേറ്റ് കൊന്നോണ്ടിരുന്നവനാ, ഞാനത് നൈസിനെ അടിച്ചെടുത്തതാ. മിക്കവാറില്ല വീട്ടിൽ ആള് കാണും. ഓ അവിടെ വണ്ടി കിടപ്പുണ്ട്. അതോടെ പോകും. കണ്ടോ പിന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് ഫയർ ചെയ്യും. ഒരുത്തന്നെ ലോക്കാക്കി. ഇതോട് ഞാൻ ഉണ്ടയില്ല. അല്ലെ അവനെ അടിച്ച് നമ്മൾ ഉണ്ട കളയാണ്ടിരിക്കുന്ന സേഫ്. ഇതെടുത്തിട്ട് അടിക്കുന്നതായിരിക്കും ഇച്ചും കൂടെ സേഫ്. എവിടെ ആയിരുന്നു ഞാൻ കണ്ടേ? ഓ മൈ ഗോഡ്, ഇവിടെ കൊണ്ടൊരു പെട്ടി ഉണ്ടല്ലോ. നമുക്ക് പോവാം, ഇവിടെ സേഫ് അല്ല. ഓ ഗേസ്, ഇതെന്ത് ഇത്? എടുക്കെടുക്ക അവനെല്ലാം വാരി എടുക്കുന്നു. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ളതായി. എങ്ങനെയൊക്കെയായാലും പിങ്കും കുന്തമൊക്കെ അടിച്ചാലും ഞാൻ എങ്ങനെയൊക്കെ ലോക്ക് ഇടും, അത് ഉറപ്പാ. അയ്യോ കട്ട ശോകം. പിന്നെ ഇതിനകത്ത് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അനങ്ങാൻ പറ്റിയില്ലെങ്കിൽ രക്ഷയില്ല. കാര്യം നമുക്ക് ഈ സ്ക്രീൻ റെക്കോർഡും കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് ഓടുന്നുണ്ട്, നമുക്ക് അനങ്ങാൻ പറ്റത്തില്ല. ഇതാണ് ഈ 3GB വേരിയന്റ് ആയതുകൊണ്ടായിരിക്കത്തില്ല അത്. ഇപ്പം ഒന്നാമത് പിങ്ക് വരുന്നൊരു ഏരിയ കണ്ടോ, കറക്റ്റ് സ്പോട്ട് നമുക്ക് അടിക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ മണ്ടക്കൊരുത്തനുണ്ട്, അത് ഡോറൊക്കെ തുറക്കുന്നുണ്ട്. വൺ വിഷയം, നമ്മുടെ ഫേവറേറ്റ് ഗണ്ണാണ് M460. അറിയാലോ, എല്ലാവരുടെയും ഫേവറേറ്റ് ഗണ്ണാണ് M460 എന്ന് പറഞ്ഞ ഗണ്ണ്. ഇതിനകത്ത് മരങ്ങളും ചെടികളും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ എനിമിയെന്ന് വിചാരിച്ചു, അത്ര അത് ഒറിജിനൽ ആയിട്ടി. പിങ്ക് ഒന്ന് ക്ലിയർ ആയിരുന്നെങ്കിൽ ബട്ട് നമുക്ക് ആദ്യം പിങ്ക് ഉണ്ടാവുന്നേ ഉള്ളൂ.
അത് ഒരുത്തനൊന്നും അല്ല, അത് ഡ്രോപ്പ് എയർ ഡ്രോപ്പ് വന്നതാ. അതിനായിട്ട് ഇഷ്ടംപോലെ ലൂട്ടുണ്ട്. ഓ തിരിഞ്ഞില്ല. നമ്മൾ സാധാരണ ഇങ്ങനെ ചാടി തിരിയുന്നേ. അതിന് ഞാൻ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ പെരക്കകത്തല്ല കളിക്കുന്നത്, എപ്പോഴും മാക്സിമം സിറ്റൗട്ടിൽ പോയിരുന്നു കളിക്കുന്നത്. കുറച്ച് അങ്ങോട്ട് അടിക്കുന്നത് എവിടാണല്ലോ കൊള്ളുന്നുണ്ട്. ഓ ഇവിടെ സേഫ് അല്ല. അത് നമുക്ക് ഇവിടെ സേഫ് അല്ല, നമ്മൾ ഇതിനകത്ത് കുടുങ്ങും. നമ്മൾ സേഫ് അല്ല, സോണിനകത്ത് പോകുന്നതല്ലേ. ഓ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ട് എനിമീൻ്റെ അടുത്ത് നിന്ന് കാര്യം ഇതുവരെ ഞങ്ങളുടെ 4 ടീം, നമ്മുടെ കൂടെയുള്ള 4 പേര് ഇവിടെ ഉണ്ടായിരുന്നു. അതിന് പിങ്ക് അടിച്ചു തുടങ്ങിയ ഇതാ വിഷയം. ഭയങ്കര പിങ്കാണ്. ഇപ്പൊ തന്നെ വീഡിയോ ഓവറോൾ 16 മിനിറ്റ് ആയി. കാര്യം വീഡിയോ വെച്ചിട്ട് ലോങ് ആകുന്നുണ്ട്. കാര്യം എനിക്കിത് കട്ട് ചെയ്തിടാനൊന്നും എനിക്ക് വരത്തില്ല. കാര്യം ഇതിനൊരു ഗെയിം പ്ലേയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ, ഗെയിം പ്ലേ എല്ലാവരും കണ്ടു തന്നെ പോകണമെന്ന് പറഞ്ഞാൽ. അയ്യോ വെറുതെ ബോംബ് വരും. അവൻ ഇപ്പുറത്തങ്ങോട്ട് ചാടിയായിരുന്നു. പക്ഷേ അയ്യോ സോൺ കഴിഞ്ഞ പ്രാവശ്യം ഈ വീടിനകത്തിരുന്നിരുന്ന അടിച്ചത്. ഇനി ഇവിടെ പാമ്പാ, മൊത്തം പാമ്പ്. അതുകൊണ്ടില്ല മൂലക്ക് ഒരു വണ്ടി എത്തുന്നുണ്ട്. അവിടെ എവിടെയാലും ആൾക്കാർ കാണും. ഒരുത്തൻ കാർണേറ്റിട്ട് കൊണ്ട് അടിയാ. ഒരുത്തനേ ഉള്ളൂ, അതിനെ അടിച്ചിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ജയിച്ചു. ഓ മൈ ഗോഡ്, ജയിച്ച് അമ്മമാരടിച്ചിട്ട്. പാതി ഷോട്ട് ഞാൻ കൊടുത്തോണ്ട് അമ്മമാർക്കടിച്ചിടാൻ പറ്റി. ടീമേറ്റ് 6 കില്ല്. ഈ പിങ്കിൻ്റെ ഇഷ്യൂ ഉണ്ടായാലും നല്ല സ്മൂത്തായിട്ട് നമുക്ക് കില്ലെടുക്കായിരുന്നു. കാര്യം നമുക്കെല്ലാം നല്ല സ്മൂത്ത് കില്ലെടുക്കാൻ നമുക്ക് പറ്റുമായിരുന്നു. കാര്യം ആ ഒരു ടീമേറ്റ് കില്ലെടുത്ത. എനിവേ ഗെയ്സ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ഫണ്ണായിട്ടുള്ള ഒരു ഗെയിം പ്ലേ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് 2 ഇനി വരുന്നതാണ്. പബ്ജിക്കകത്ത് ഇനി ഇതുപോലുള്ള ഫണ്ണി ആയിട്ടുള്ള ഗെയിംസ് പ്ലേ ആയിട്ട് ഇനി പാർട്ട് 2 വീഡിയോ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ടെക്നോളജി ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ സിസർ.